ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. തെനാക്ക് ആണ്ടുവട്ടത്തിലെ 20-ാമത്തെ ഞായറാഴ്ച. നമ്മളിന്ന് വായിക്കുന്ന വചനഭാഗങ്ങളിലെല്ലാം ഒഴിച്ചു നിർത്തലുകൾ പാടില്ല എന്ന് ഓർപ്പിക്കുന്ന ഒരു സന്ദേശമാണ് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നത്. അതായത് സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന സംഭവം, കാനാൻകാരിയുടെ വിശ്വാസം കൊണ്ട് യേശു യഹൂദർക്ക് വേണ്ടി ചെയ്യുന്ന അതേ അത്ഭുതം അല്ലെങ്കിൽ അതിനേക്കാൾ പ്രാധാന്യത്തോടു കൂടി കാനാൻകാരിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അവർക്ക് അനുഗ്രഹം നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതൊരു ഒഴിച്ചു നിർത്തൽ ഇല്ല എന്ന് യേശു പഠിപ്പിക്കുകയാണ്. വ്യക്തമായി പറയുകയാണെങ്കിൽ ക്രിസ്തു ക്രൈസ്തവൻ്റെ കുത്തകയല്ല, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. അല്ലെങ്കിൽ കൃപ ക്രൈസ്തവൻ്റെ കുത്തകയല്ല, ആ ക്രൈസ്തവന് വേണ്ടി കൂടിയാണ് ക്രിസ്തു കടന്നു വന്നിരിക്കുന്നത് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ നമ്മൾ ഇന്നത്തെ വായനകളിലൊക്കെ നമുക്കത് കാണാനായിട്ട് സാധിക്കും. 1-ാം വായന യേശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 56-ാം അധ്യായം 1-7 വരെയുള്ള വാക്യങ്ങളാണ്. ആ ഭാഗം അവസാനിക്കുന്ന വാക്യം, അത് വായനകളിലുടനീളമുണ്ട്. അവസാനത്തെ വാക്യം ഇങ്ങനെയാണ്: എൻ്റെ ആലയം എല്ലാ ജനതകൾക്കുമുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും. അത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, യഹൂദർക്ക് അല്ലെങ്കിൽ യേശുവിൻ്റെ കാലഘട്ടത്തിലാണെങ്കിൽ യഹൂദർ നമ്മൾ ചിന്തിക്കാൻ സാധിക്കും. ക്രിസ്തുവിന് ശേഷം വരുന്ന ക്രിസ്തു അനുഗാമികളായ ക്രിസ്ത്യാനികളെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ളതല്ല. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള, ജനതകൾ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. എല്ലാ ജനങ്ങളെന്നല്ല, ജനതകൾ എന്ന് പറയുമ്പോൾ അത് എല്ലാ തരത്തിലുമുള്ള മനുഷ്യർ, എല്ലാ മതത്തിലുമുള്ള, എല്ലാ സംസ്കാരത്തിലുമുള്ള, എല്ലാ രാജ്യങ്ങളിലുമുള്ള, അങ്ങനെ എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് എന്ന രീതിയിലാണ് നമുക്കതിനെ കാണാൻ സാധിക്കുക. എൻ്റെ ആലയം എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ള പ്രാർത്ഥനാലയമെന്ന് അറിയപ്പെടും. 2-ാമത്തെ വായന റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്ന വാക്യം: സഹോദരരെ, വിജാതീയരായ നിങ്ങളോട് ഞാൻ പറയുകയാണ്, വിജാതീയരുടെ അപ്പോസ്തലൻ എന്ന നിലയ്ക്ക് എൻ്റെ ശുശ്രൂഷയെ ഞാൻ പ്രശംസിക്കുന്നു. അപ്പോൾ അതിന് അദ്ദേഹം അഭിമാനിക്കുകയാണ്. വിജാതീയർക്ക് വേണ്ടി ഞാൻ സുവിശേഷം പ്രഘോഷിച്ചു എന്നതിൽ അഭിമാനിക്കുന്ന പൗലോസ് അപ്പോസ്തലൻ നമ്മൾ കാണാൻ സാധിക്കും. അപ്പോൾ ക്രിസ്തു ആഗ്രഹിച്ചത് ഞാൻ നിറവേറ്റി എന്ന രീതിയിലാണ് പൗലോസിൻ്റെ ആ വാക്കുകൾ നമ്മൾ വായിച്ചെടുക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ പദവീന സങ്കീർത്തനത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവമേ, ജനതകൾ അങ്ങയെ പ്രകീർത്തിക്കട്ടെ, എല്ലാ ജനതകളും അങ്ങയെ സ്തുതിക്കട്ടെ. എല്ലാവരും അങ്ങനെ സ്തുതിക്കട്ടെ, ക്രിസ്ത്യാനികൾ മാത്രം അങ്ങനെ സ്തുതിക്കട്ടെ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, എല്ലാ ജനതകളും അങ്ങനെ സ്തുതിക്കട്ടെ. അവിടെ എക്സ്ക്ലൂഷൻ അല്ലെങ്കിൽ എക്സ്ക്ലൂസീവായിട്ട് പറയുന്നില്ല, ഒഴിച്ചു നിർത്തിയിട്ട് ഇത്രയും പേര് മാത്രം എന്നൊരു പരിപാടി അവിടെ ഇല്ല എന്നുള്ളതാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അവിടെയാണ് നമ്മൾ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഇത് കുറച്ചുകൂടി വ്യക്തമായിട്ട് കർത്താവ് നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കാനാൻകാരെന്നൊക്കെ പറയുന്ന യഥാർത്ഥത്തിൽ യഹൂദരുടെ, ഇസ്രായേൽ ജനതയുടെ പ്രധാനപ്പെട്ട ശത്രുഗണത്തിൽപ്പെട്ട ഒരു ജനതയാണ്. തികച്ചും ശത്രുക്കളെന്ന് കരുതാവുന്ന വിജാതീയർ, അതിൽപ്പെട്ട ഒരു സ്ത്രീക്കാണ് കർത്താവ് ഈ അനുഗ്രഹം നൽകുന്നത്. നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ പ്രത്യേകം നമ്മൾ വായിക്കുമ്പോൾ, നമ്മൾ പഠിപ്പിക്കുമ്പോൾ പറയുന്നതനുസരിച്ച് മത്തായിയുടെ സുവിശേഷം യഹൂദ ക്രൈസ്തവർക്ക് വേണ്ടി എഴുതപ്പെട്ട സുവിശേഷം എന്നാണ് പറയപ്പെടുന്നത്. ലൂക്കായുടെ കുറച്ചും കൂടി ലിബറലാണത്, വിജാതീയ ക്രൈസ്തവരെ കൂടി ഉൾക്കൊള്ളിച്ച് അവർക്ക് വേണ്ടി കൂടി എഴുതപ്പെട്ടതാണ്. നമ്മൾ മലയിലെ പ്രസംഗത്തിൻ്റെ വാക്കുകൾ അതൊക്കെ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി വ്യക്തമാകുന്നു, അല്ലെങ്കിൽ അതുപോലെ തന്നെ പല ഭാഗങ്ങളിലും നമുക്കത് വ്യക്തമാകുന്നു ഒരു കാര്യമാണ്. പക്ഷേ ഈ മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിക്കുമ്പോൾ ഇത് ജനതകൾക്ക് വേണ്ടിയുള്ള ഒരു രക്ഷകൻ, യഹൂദ ഗണത്തിൽ നിന്ന് അല്ലെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയിൽ നിന്ന് വരുന്നു എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് ഈ സുവിശേഷത്തിലുടനീളം കാണാനായിട്ട് സാധിക്കും. ഇത് ക്രിസ്തു യഹൂദർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല എന്ന് ഓർമ്മിപ്പിക്കുന്ന ഭാഗം. അതായത് മത്തായിയുടെ സുവിശേഷം നമ്മൾ പരിശോധിക്കാനും കാണാൻ സാധിക്കുന്നൊരു വസ്തുത 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ജ്ഞാനികളുടെ സന്ദർശനം, അത് യഹൂദരല്ല, എവിടുന്നോ വന്ന ദക്ഷിണദേശത്ത് അല്ലെങ്കിൽ വന്ന രാജ്ഞി എന്നൊക്കെ പറയുന്ന പോലെ പൗരസ്യ ദേശത്ത് നിന്നും കടന്നു വരുന്ന ജ്ഞാനികൾ, രാജാക്കന്മാരെ നമ്മൾ പിന്നീട് പറയുന്നു, സുവിശേഷം വരുന്ന ജ്ഞാനികൾ എന്നാണ് പറയുന്നത്. മൂന്ന് പേരെന്ന് നമ്മൾ പിന്നീട് ചിന്തിക്കുന്നതാണ്. ജ്ഞാനികൾ കടന്നു വരുന്നു പറയുന്നത് പൗരസ്ത്യ ദേശത്ത് നിന്നും, അത് ഏത് ദേശമാണെന്ന്, അത് തീർച്ചയായിട്ടും യഹൂദരല്ല, വിജാതിയിൽ ഒരു രക്ഷകനെ അന്വേഷിച്ച് വരുന്ന നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ക്രിസ്തു എല്ലാ ജനതയ്ക്കും വേണ്ടിയുള്ളതാണെന്ന് അവിടെ പറഞ്ഞു കഴിഞ്ഞു. വീണ്ടും നമ്മൾ റാൻഡമായിട്ട് നമ്മൾ ചിന്തിച്ചു പോവുകയാണ്, കൃത്യം കണക്കനുസരിച്ച് പറയുകയല്ല, വെറുതെ മത്തായിയുടെ സുവിശേഷം എന്ന് മറച്ചു പോകുമ്പോൾ നമ്മൾ കാണുന്ന കാര്യമാണ്. 2-ാം അധ്യായം പിന്നെ 8-ാം അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് പിന്നെ പ്രധാനപ്പെട്ട ഒരു സംഭവം നമ്മൾ കാണുന്നത്, ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന സംഭവം. ശതാധിപൻ വിജാതീയനാണ്. ഈ ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്ന ആ ശതാധിപൻ്റെ വലിയ വിശ്വാസം പ്രകടിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ വാക്യം കേട്ടിട്ട് യേശു ആശ്ചര്യപ്പെട്ടുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്:
തന്നെ അനുഗമിച്ചതിനോട് യേശു പറഞ്ഞു. അതായത് 8-ാം അധ്യായം 10-ാം വാക്യം, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത്ര വലിയ വിശ്വാസം ഇസ്രായേലിനൊരുവനും ഞാൻ കണ്ടിട്ടില്ല എന്ന് യേശു പറയുക. എന്നിട്ട് നമുക്ക് വ്യക്തമായിട്ടും കാണാവുന്ന രണ്ട് സംഭവങ്ങളാണ് 8-ാം അധ്യായത്തിലെ ഈ ശതാധിപൻ്റെ സംഭവവും 15-ാം അധ്യായത്തിലെ കാനാൻകാരി സ്ത്രീയുടെ സംഭവം എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ ഈ യേശുനാഥൻ ഈ മനുഷ്യനോട് ഇത് പറഞ്ഞതിന് ശേഷം തുടർന്ന് പറയുന്നത് ഇങ്ങനെയാണ്, വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തിനോടും ഇസ്ഹാക്കിനോടും യാക്കൂബിനോടും കൂടെ സ്വർഗന്യായത്തിൻ്റെ വിരുന്നിനിരിക്കും എന്ന ഒരു വാക്യം നമ്മൾ കാണുന്നുണ്ട്. ഈ കാനാകാരി സ്ത്രീകളും പറയുന്നൊരു കാര്യമുണ്ട്, മക്കൾക്കുള്ള അപ്പം എടുത്ത് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നൊരു വാക്യമുണ്ട്. അവിടെ ഒരു വിരുന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇതിങ്ങനെ വിളമ്പി വെച്ചിരിക്കുന്നത് മക്കൾക്കുള്ളതാണ്, ഇതെടുത്ത് പട്ടിക്കിട്ട് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ഇതിനുള്ളൊരു ഉത്തരം നമുക്ക് ഇവിടെ വായിക്കാൻ സാധിക്കും. ഒരു പുറകോട്ട് വായിക്കുമ്പോഴേ 15-ാം അധ്യായത്തിൽ നടക്കുന്ന ആ സംഭവത്തിൻ്റെ ഉത്തരം 8-ാം അധ്യായം നമ്മൾ വായിക്കുക. ആ വാക്യം ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുന്നത്, ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹാത്തിനോടും ഇസ്ഹാക്കിനോടും യാക്കൂബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും, രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടുകയും ചെയ്യും. അപ്പോൾ വിരുന്ന് വിളമ്പി വെച്ചേക്കുന്നത് ഇങ്ങനെ ചില ലേബലിൽ പെട്ടവർക്ക് വേണ്ടി മാത്രമല്ല, പുറത്തുള്ളവർക്ക് വേണ്ടി കൂടിയാണ് എന്ന് വ്യക്തമാക്കുന്ന സുവിശേഷമാണ് നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ 2-ാം അധ്യായം കഴിഞ്ഞു, 8-ാം അധ്യായം കഴിഞ്ഞു, 15-ാം അധ്യായം നമ്മൾ ഈ വായിക്കുന്ന കാനാൻകാരി സ്ത്രീയുടെ സംഭവം കഴിഞ്ഞാൽ, പിന്നെ 22-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ വീണ്ടും ഒരു സംഭവം കാണുന്നുണ്ട്. 22-ാം അധ്യായത്തിൽ ഈശ്വനാഥൻ ഈ വിരുന്നിൻ്റെ ഉപമ പറയുന്നുണ്ട്. വിരുന്നിൻ്റെ ഉപമ പറയുമ്പോഴും ഇതേ സംഭവം നമ്മൾ കാണുന്നുണ്ട്. ഈ വിളിക്കപ്പെട്ടവരൊന്നും ഇത് സ്വീകരിക്കാനായിട്ട് യോഗ്യരല്ല, അല്ലെങ്കിൽ അവർ വരുന്നില്ല എന്ന് കാണുമ്പോൾ കർത്താവ് പറയുന്നു, പോയി വഴിയിലുള്ളവർ വഴിവക്കിൽ കാണുന്നവരെയൊക്കെ വിളിച്ചുകൊണ്ട് വരിക എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവരെല്ലാവരും വന്ന് എല്ലാവരും വിളിച്ചു കൂട്ടി ദുഷ്ടനെ ശിഷ്ടനെ ഉൾപ്പെടെ എല്ലാം കണ്ണി കണ്ടവരെല്ലാം വിളിച്ചുകൊണ്ട് വന്ന് അതിനകത്ത് തിരുത്തുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ അതിനകത്തൊരു നിബന്ധന കൂടി പക്ഷെ പറയുന്നതേ ഉള്ളൂ, വിവാഹവസ്ത്രം ധരിക്കാത്തവരെ പുറത്താക്കുന്നുണ്ട്. അതായത് യോഗ്യത ഇല്ലാത്തവരെ പുറത്താക്കും, പക്ഷേ ഈ വിരുന്ന് ആസ്വദിക്കാൻ എല്ലാവർക്കും വരാം എന്നൊരു ഓർമ്മപ്പെടുത്തൽ നമ്മൾ 22-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു ഭാഗം കൂടി, നമ്മൾ ഇടയ്ക്കുള്ള ഭാഗങ്ങൾ കിട്ടുള്ളൂ, ഒരു ഭാഗം കൂടി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ 28-ാം അധ്യായം അവസാനത്തെ അധ്യായം എത്തുമ്പോൾ യേശുനാഥൻ ശിഷ്യന്മാരെ പ്രേക്ഷിത ദൗത്യം ഏൽപ്പിച്ചുകൊണ്ട് പറയുന്നത് എങ്ങനെയാണ്, ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവിൻ, സ്നാനപ്പെടുത്തുവിൻ എന്നുള്ള ഭാഗം അതിനോടൊപ്പം ഉണ്ട്. സ്നാനപ്പെടുത്തുവിൻ എന്നുള്ളത് ആ ജ്ഞാനസ്നാനം എന്നതിനേക്കാൾ ആ ജ്ഞാനം കൊണ്ടവനെ നിറയ്ക്കുക എന്നൊരു വാക്യമായിട്ട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ പറയപ്പെടുന്ന രീതിയിൽ 2, 8, 15, 22, 28 അധ്യായങ്ങളിലായിട്ട് അങ്ങിങ്ങ് മത്തായി പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്. ഈ ക്രിസ്തു ആരുടെയും കുത്തകയല്ല, ക്രിസ്തു യഹൂദയുടെ കുത്തകയല്ല, അല്ലെങ്കിൽ ക്രൈസ്തവൻ്റെ കുത്തകയല്ല, അത് എല്ലാ ജനതകൾക്കും വേണ്ടിയുള്ളതാണ്. ഇതൊരു വളരെ റെലവൻ്റ് ആയിട്ടുള്ള ഒരു വസ്തുതയാണ്, വളരെ കാലോചിതമായ കാലിക പ്രസക്തിയുള്ള ഒരു വായന, അല്ലെങ്കിൽ ഈ വായനകളെല്ലാം കാലിക പ്രസക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ ദിവസങ്ങളിൽ ലോക്ക്ഡൗണൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് നമ്മൾ കാണുന്നൊരു പ്രത്യേകത, ഒരുപാട് മനുഷ്യർ ഇങ്ങനെ ഇരുന്ന് ചിന്തിക്കാനും വേണ്ടാത്തതൊക്കെ ചിന്തിച്ച് കൂട്ടാനൊക്കെ ഉള്ളൊരു അവസരം കിട്ടിയതിൻ്റെ പേരിൽ ഈ സ്പർദ്ധയൊക്കെ കൂടി എന്നുള്ളതാണ് സത്യാവസ്ഥ. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള സ്പർദ്ധ കൂടി എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നമ്മൾ മതപരമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, വർഗീയത മുമ്പൊന്നുമില്ലാത്ത രീതിയിൽ കൂടിയൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഈ സുവിശേഷമായി 3 വായനകളും വളരെ പ്രസക്തമാണ്. നമ്മൾ ഡിഫൻഡേഴ്സ് ഓഫ് ഫെയ്ത്ത് എന്ന രീതിയിലൊക്കെ നിലകൊള്ളാനായിട്ട് നല്ലത് തന്നെ, പക്ഷേ ഡിഫൻഡർ ഓഫ് ഗോഡ് ആവാനൊരു ആവശ്യമില്ല എന്നുള്ളതാണ്. ക്രിസ്തുവിനെ സംരക്ഷിക്കാനായിട്ട് ക്രിസ്ത്യാനെ ക്രിസ്തു ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരവാദിത്വം അങ്ങനെ നീ എന്നെ സംരക്ഷിക്കണം, ഇല്ലെങ്കിൽ എനിക്ക് നിലനിൽപ്പില്ല എന്നൊന്നും ദൈവം നമ്മോട് പറഞ്ഞിട്ടില്ല. ദൈവത്തിന് നിലനിൽക്കാൻ ദൈവത്തിന് തന്നെ അറിയാം എന്നുള്ളതാണ് സത്യം. ഇപ്പം നമ്മൾ ചില ക്രൈസ്തവർ വർഗീയവാദികളായി മാറുന്നുണ്ട്. എന്നിട്ട് ക്രൈസ്തവർ മാത്രം ജീവിക്കേണ്ട ഒരു ഭൂമിയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു തുടങ്ങുന്ന പോലെ വർഗീയത അല്ലെങ്കിൽ തീവ്രവാദം ക്രൈസ്തവരുടെയിലും നമ്മൾ കണ്ടു തുടങ്ങുന്ന ഒരു കാലഘട്ടമായത്. ഒരു വിശ്വാസിയും അതിലേക്ക് ചായാൻ പാടില്ല. ഒരു ഹാഗിയ സോഫിയയുടെ കാര്യം വന്ന് നമ്മൾ ചർച്ച ചെയ്തപ്പോൾ സത്യത്തിൽ അതിൻ്റെ ഒരു അന്തരാർത്ഥം എന്ന് പറയപ്പെടുന്നത് ആ ഒരു സംഭവം അത് സമാധാനം നശിപ്പിക്കുന്ന അല്ലെങ്കിൽ
മതപരമായ സൗഹൃദം നശിപ്പിക്കുന്ന ഒരു ഇടപെടലാണ്, അത് തെറ്റായിപ്പോയി എന്നൊരു വിമർശനമാകാം. പക്ഷെ മറിച്ച് ഇത് ഞങ്ങളുടെയാണ്, തിരിച്ചു പിടിക്കും, യുദ്ധം ചെയ്യും എന്നൊക്കെയുള്ള ചിന്താഗതി, അല്ലെങ്കിൽ അവർ ശപിക്കപ്പെട്ടതാണ്, അങ്ങനെ അങ്ങനെയുള്ളൊരു ചിന്താഗതിയിലേക്ക് പോകുന്നത് അർത്ഥത്തിൽ അപകടകരമായൊരു സൂചനയാണ്. വർഗീയവാദം അത് ക്രൈസ്തവരിടയിലും കൂടുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ആയിരിക്കുന്നത്. മറ്റ് മതവിഭാഗങ്ങളിൽ അതുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, അതിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ക്രൈസ്തവർ അതിന് പ്രതിരോധിക്കാനെന്ന രീതിയിൽ പോലും ഈ വർഗീയതയിൽ വളരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ക്രിസ്തു അത് പഠിപ്പിക്കുന്നില്ല. ക്രിസ്തുവിനെ സംരക്ഷിക്കാനായിട്ട് നമ്മളെ ആരെയും ക്രിസ്തു ഏൽപ്പിച്ചിട്ടില്ല. അത് ക്രിസ്തുവിനെ തന്നെ അറിയാം. നമ്മളെ സംരക്ഷിക്കാൻ ക്രിസ്തുവിനെ ഏൽപ്പിച്ചാൽ മതി. അതുപോലെ തന്നെ ഈ വർഗീയ എക്സ്ക്ലൂഡ് ചെയ്തുകൊണ്ട് ഒറ്റെല്ലാം പാപം, ഒറ്റെല്ലാം മോശമാണ്, ശാപമാണ്, ശിക്ഷയാണ്, അല്ലെങ്കിൽ പിശാചാണ് എന്നൊക്കെ പറയുന്ന വാദഗതികളിലേക്ക് പോകാനായിട്ട് പാടില്ല. അത് ക്രൈസ്തവികതയല്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഈ വായനകളിൽ നിന്നും വായിച്ചെടുക്കാം. ഇപ്പോൾ കാനാങ്കാരി സ്ത്രീയെ പട്ടിയെന്ന് വിളിച്ച, അല്ലെങ്കിൽ മക്കൾക്കുള്ള അപ്പം എടുത്ത് പട്ടിക്ക് ഇട്ടുകൊടുക്കാൻ പാടില്ലല്ലോ എന്ന് ഈശോ പറയുമ്പോൾ, അവിടെ പട്ടിയെന്ന് ഈശോ വിളിക്കുക അതൊരു വിവാദത്തിന് കാരണമാകാവുന്നൊരു വസ്തുതയാണ്. വർഗീയ അധിക്ഷേപം, വംശീയ അധിക്ഷേപമാണ്. പക്ഷേ അത് ഈശോ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ടോൺ വ്യത്യാസമുണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതായത് അവിടെ ഉണ്ടായിരുന്ന യഹൂദർ വിജാതീയരെ വിളിച്ചുകൊണ്ടിരുന്ന ടോണിലല്ല ഈശോ വിളിക്കുന്നത്. അവരെ പരിഹസിക്കുന്ന രീതിയിൽ, അവരീ വിളിച്ചുകൊണ്ടിരുന്ന വിളി തെറ്റാണെന്ന് സൂചിപ്പിക്കുന്ന രീതിയിലാണ് ഈശോ വിളിക്കുന്നത്. അതുകൊണ്ടാണ് ആ സ്ത്രീക്ക് തിരിച്ച് ഈശോയോട് സംസാരിക്കാനായിട്ട് പറ്റുന്നത്. അവൾ തിരിച്ച് പറയുകയാണ്, ഈ പുതിയ പഠന ബൈബിളിലെ ഇതനുസരിച്ച് നായ്ക്കൾക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അവിടെ തിരിച്ചു പറയുന്ന വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കുട്ടികൾക്ക് എറിഞ്ഞു കൊടുക്കുന്നത് ഉചിതമല്ല എന്ന് അവൻ പറയുകയാണ്. അപ്പം ഈ ഒരു പട്ടി എന്ന് പറയുന്ന വാക്കിന് പോലും അവിടെ ഒരു വേരിയേഷൻ, ഒരു നായ്ക്കുട്ടി എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അതായത് അതിൻ്റെ പരിഗണന ആ വാക്കിന് കൊടുത്തിട്ടുണ്ട് ഈശോ സംസാരിക്കുന്നത്. ഇവൾ തിരിച്ച് സംസാരിക്കുമ്പോൾ ഇങ്ങനെ തന്നെ പറയുന്നത്, പക്ഷെ പറഞ്ഞ അതേ കർത്താവെ, നായ്ക്കുട്ടികൾ പോലും യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകൃഷ്ണങ്ങൾ തിന്നുന്നുണ്ടല്ലോ എന്ന് ക്വിനാരിയോൺ എന്ന വാക്ക് ഉപയോഗിച്ചത്, നായ്ക്കുട്ടി. അപ്പോൾ തെരുവ് പട്ടി എന്ന് വിളിക്കുന്ന യഹൂദൻ്റെ കാഴ്ചപ്പാടിനെ തിരുത്താൻ വേണ്ടി ആ വാക്കിന് തന്നെ ഒരു സ്നേഹം ചാലിച്ചുകൊണ്ട് ഈശോ വിളിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പഠന ബൈബിളിൽ എങ്ങനെ എഴുതിയിരുന്നത്, നായ്ക്കുട്ടി എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, അപ്പം പട്ടിക്കുട്ടി കൊടുക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അതായത് ആ പരിഗണന, എന്നിട്ട് നമുക്ക് അത് തീരെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വസ്തുത ഇതാണ്, ഇവ നിൻ്റെ വിശ്വാസം വലുതാണ്, മെഗാലയം എന്ന വാക്കുകൾ ഉപയോഗിച്ചിരിക്കുകയാണ്. മെഗാലയം, നിൻ്റെ വിശ്വാസം വലുതാണ്, വലിയ വിശ്വാസത്തോടു കൂടിയാണ് നീ ഇത് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്യുന്നത് നമുക്ക് വ്യക്തമാണ്. അവൾ കരഞ്ഞുകൊണ്ട് അവൻ്റെ പിന്നാലെ ചെന്നു, ദാവീദിൻ്റെ പുത്ര എന്ന് വിളിച്ചപേക്ഷിച്ചു, സാഷ്ടാംഗ പ്രണാമം ചെയ്തു, എന്നിട്ട് എന്നെ സഹായിക്കണേ കർത്താവേ എന്ന് പറഞ്ഞു. ഒരു ഒരു പ്രാർത്ഥനയുടെ ഒരു സെറ്റായിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവളുടെ വിശ്വാസം അവൾ പ്രകടിപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ പ്രകടിപ്പിക്കുന്നു, ആരും ക്രിസ്തുവിൽ നിന്ന് തള്ളി മാറ്റപ്പെടത്തില്ല. നമ്മളവരെ തള്ളി മാറ്റേണ്ട ആവശ്യമില്ല. തള്ളിമാറ്റാൻ നിൽക്കുന്ന നമ്മളായിരിക്കും ക്രിസ്തുവിൻ്റെ ഭാഗത്ത് നിന്ന് തള്ളി മാറ്റപ്പെടാൻ പോകുന്നത്. അപ്പോൾ ആ വർഗീയതയുടെ ഒരു സാധ്യത പോലും നമ്മുടെ ചിന്തകളിലും വാക്കുകളിലും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. ഒരുപക്ഷെ നമ്മളിങ്ങനെ സൗഹൃദ വലയത്തിനകത്ത് സംസാരിക്കുമ്പോൾ പോലും അതിനെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് ഉചിതമായിരിക്കും. അങ്ങനെ അത് കാരണം നമ്മൾ അറിയാതെ നമ്മളെ അതിനെ അത് ബാധിച്ചു നിൽക്കും. ഈ പതിനഞ്ചാം അധ്യായത്തിൻ്റെ പ്രത്യേകതയുണ്ട്. പതിനഞ്ചാം അധ്യായം തുടങ്ങുന്നത് തന്നെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള തർക്കം പറഞ്ഞുകൊണ്ടാണ്, പാരമ്പര്യ തർക്കം പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. പക്ഷേ ചില ചില സമയത്ത് ചില ഒരുപക്ഷെ കത്തോലിക്ക വിശ്വാസത്തിനകത്ത് റീത്തുകൾ തമ്മിൽ പോലും ഈ പാരമ്പര്യ തർക്കത്തിൽ ഒക്കെ ഏർപ്പെടുന്ന നമ്മൾ കാണാറുണ്ട്. വളരെ വില കുറഞ്ഞൊരു വസ്തുതയായിട്ട് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുക. അത് ആരതിൽ ഏർപ്പെട്ടെന്ന് പറഞ്ഞാലും അത് മോശപ്പെട്ടൊരു വസ്തുതയാണ്, ക്രിസ്തുവിനെ നിരക്കാത്തതാണ്. ഇനി ഈ പറയപ്പെടുന്ന റീത്തുകൾക്കുള്ളിൽ നമ്മൾ നോക്കിയാൽ, ഈ സീറോ മലബാറോ മലങ്കരയോ ലത്തീനോ, റീത്തുകൾക്കുള്ളിൽ നോക്കിയാൽ പോലും ചേരിതിരിവുകൾ നമ്മൾ കാണാൻ സാധിക്കും. ഉൾനാടൻ, മലയോരം, തീരപ്രദേശം, ഇങ്ങനെയുള്ള ചേരിതിരിവുകൾ കാണാൻ സാധിക്കും. ഈ ഇതിന് ഇങ്ങനൊരു വില കുറഞ്ഞ വിലകെട്ട ഈ തർക്കത്തിൽ ഏർപ്പെടുന്നവൻ ക്രിസ്തുവിന് യോജിച്ചവനല്ല. അതിനുവേണ്ടി പുരോഹിതനാണെങ്കിലും അൽമായനാണെങ്കിലും ഏത് ജീവിതാവസ്ഥയിലുള്ള വിശ്വാസിയാണെങ്കിലും ക്രിസ്തുവിനെ നിരക്കുന്നതല്ല എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ഈ പാരമ്പര്യത്തെക്കുറിച്ചുള്ള തർക്കം നിലനിൽക്കുന്ന തർക്കത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പിന്നെ നിയമത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ചുള്ള തർക്കം കഴിഞ്ഞാണ് ഈ സംഭവം നമുക്ക് കാണാൻ സാധിക്കുക. തുടർന്ന് ഈശോ ചെയ്യുന്നൊരു കാര്യം എല്ലാവർക്കും രോഗശാന്തി കൊടുക്കുന്നുള്ളത്. അത് കഴിഞ്ഞ് ഈശോ ചെയ്യുന്ന കാര്യം ഈ പതിനഞ്ചാം തീയതി അവസാനിക്കുന്ന ഭാഗം എന്ന് പറയുന്നത് എല്ലാവർക്കും വേണ്ടി അപ്പം വിളമ്പുന്നതിനെക്കുറിച്ചാണ്. 7 അപ്പം 4000 പേർക്ക് വേണ്ടി വർദ്ധിപ്പിച്ചു നൽകിയ സംഭവം പറഞ്ഞുകൊണ്ടാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. അതായത് എൻ്റെ ഈ അപ്പം, എൻ്റെ സ്നേഹം, എൻ്റെ കരുണ, എൻ്റെ കൃപ, അത് ഇത്രയും പേർക്ക് വേണ്ടി മാത്രമുള്ളതാണ്, അതിന് പുറത്തുള്ളവർക്കില്ല എന്ന് ഈശോ ഒരിക്കലും പറയത്തില്ല. ഈശോ വന്നിരിക്കുന്നത്, ആ സുവിശേഷം കൊണ്ടുവന്നിരിക്കുന്നത് സകല ജനതകൾക്കും വേണ്ടിയാണ്, സകല ജനതകൾക്കും വേണ്ടിയാണ് സുവിശേഷം കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്, ഐ ആം എ കാത്തലിക് ബട്ട് മൈ ഗോഡ് ഈസ് നോട്ട് എ ക്രിസ്ത്യൻ. എൻ്റെ ദൈവം ഒരു ക്രിസ്ത്യാനിയല്ല. ഞാനൊരു കത്തോലിക്ക വിശ്വാസിയായിരിക്കും, ഞാൻ ആ വിശ്വാസ സംഹിതകളും ആരാധനക്രമവും അനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ എൻ്റെ ദൈവം ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമുള്ള ദൈവമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ള ദൈവമാണ്. ഒരു വീഡിയോ ഈ ദിവസങ്ങളിൽ കണ്ട്, കുറച്ച് പഴക്കമുള്ള വീഡിയോ ആണ് ഈ ദിവസങ്ങളിൽ കണ്ട്, എൻ്റെ ലിങ്ക് കൂടി ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്, കിട്ടാത്തവർക്ക് ചോദിക്കുകയാണെങ്കിൽ അയച്ചു തരാൻ സാധിക്കും. യൂട്യൂബിലുള്ള വീഡിയോ ആണ്. വീഡിയോ എങ്ങനെയാണ്, പാപ്പ ഒരിടത്ത് കുറേ കുഞ്ഞുങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു കുട്ടി ഒരു ചോദ്യം ചോദിക്കാൻ കഴിവൊക്കെ എഴുന്നേറ്റ്, പക്ഷേ അവന് ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ല, അവൻ കരഞ്ഞുകൊണ്ടിരിക്കുക, വിതുമ്പിക്കൊണ്ടിരിക്കുക. പാപ്പ അടുത്തേക്ക് വരാൻ പറഞ്ഞു. കുട്ടി അടുത്ത് കൊണ്ടുവന്നു, ചേർത്ത് പിടിച്ചിട്ട് ഈ കുട്ടിയോട് ചോദിക്കുകയാണ്, പാപ്പ എന്താണ് നീ എന്നോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഈ കുട്ടി പറയുകയാണ്, എൻ്റെ അപ്പൻ നല്ലൊരു മനുഷ്യനായിരുന്നു, അദ്ദേഹം പക്ഷേ ഒരു നിരീശ്വരവാദിയായിരുന്നു, മരണപ്പെട്ടു പോയി, അദ്ദേഹം സ്വർഗത്തിൽ പോവുമോ ഇല്ലയോ അതാണ് എനിക്കറിയേണ്ടത്, സ്വർഗത്തിൽ പോയിട്ടുണ്ടോ ഇല്ലയോ അതാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ ഈ കുഞ്ഞിനെ ആശ്വസിപ്പിച്ചിട്ട് പറയുന്നത് എങ്ങനെയാണ്, നിന്നെ ജ്ഞാനസ്നാനപ്പെടുത്തി, അവൻ ക്രിസ്ത്യാനിയാണ് അവിടെ വന്നിരിക്കുന്നു, ജ്ഞാനസ്നാനപ്പെടുത്തി, നീ പറയുന്നവൻ നല്ലവനാണെന്ന്, ദൈവവും ഒരപ്പനാണ്, ആ അപ്പനായ ദൈവം നിൻ്റെ അപ്പനെ കാണുന്നുണ്ട്, നിൻ്റെ പിതാവിനെ കാണുന്നുണ്ട്, ആ രീതിക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. അതിനപ്പുറം നിരീശ്വരവാദിയാണോ വിശ്വാസിയാണോ എന്നുള്ള കാഴ്ചപ്പാടുകളല്ല, നല്ലവനായി ജീവിച്ചോ എന്നാണ് ആ ദൈവം എന്ന അപ്പൻ നോക്കാൻ പോകുന്നത്. നല്ലവനാണെങ്കിൽ സ്വീകരിക്കപ്പെടും, സ്വർഗത്ത് പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം അവസാനിക്കുന്നത്. എന്നാൽ കുഞ്ഞിനെ അഭിനന്ദിച്ചുകൊണ്ട് പാപ്പ പറഞ്ഞിരിക്കും, നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്ക് അങ്ങനെ ചിന്തിക്കാം, നല്ലവരായ ദൈവം നമ്മളെ ചേർത്ത് പിടിക്കുന്നു, സ്വർഗം, ശുദ്ധീകരണ സ്ഥലം, നരകം, ഈ മൂന്ന് സ്ഥലങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളൂ. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമുള്ള ഈ സ്ഥലങ്ങളെങ്കിൽ ബാക്കിയുള്ളവരൊക്കെ പിന്നെ എവിടെ പോകും എന്നുള്ളതാണ് ചോദ്യം. തീർച്ചയായിട്ടും ജ്ഞാനസ്നാനമല്ല അതിൻ്റെ മാർജിൻ, സുവിശേഷം ജീവിച്ചോ ഇല്ല എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ പറയുന്ന വർഗീയതയിൽ പെട്ടുപോകാതിരിക്കാനുള്ള അനുഗ്രഹത്തിനായി കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വായനകൾ കാലിക പ്രസക്തമായി തിരിച്ചറിയുമ്പോൾ